ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സലീൽ ജലാൽ. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി ക്രൈം ത്രില്ലർ മൂവിയാണ്. 2018 ഡാനിഷ് മൂവിയായി റിലീസ് ചെയ്ത ദ ഗിൽറ്റി എന്ന മൂവിയുടെ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ചെയ്യുമെന്ന്. അപ്പൊ ത്രില്ലടിക്കാൻ റെഡി ആണെങ്കിൽ നമുക്ക് റിവ്യൂലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ദയവായി മുഴുവൻ കാണുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഒട്ടും തന്നെ സമയം പാഴാക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. എസ്കർ എന്ന ഇൻസ്പെക്ടറുടെ കഥയാണ് ഈ സിനിമ മുഴുവൻ പറയുന്നത്. എസ്കറിന് ഡ്യൂട്ടിക്കിടെ പറ്റുന്ന ഒരു മിസ്റ്റേക്ക് കൊണ്ട് പനിഷ്മെൻ്റായി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോൾ സെൻറ്ററിലേക്ക് ഡ്യൂട്ടി കിട്ടുകയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് കോടതിയിൽ വിചാരണയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് നോർമൽ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ അന്നത്തെ ലാസ്റ്റ് ഡ്യൂട്ടിക്ക് അദ്ദേഹം പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ അന്ന് വളരെയധികം മടുപ്പിക്കുന്ന ദിവസമായിരുന്നു. അദ്ദേഹം ഉറക്കം തൂങ്ങിയിട്ടാണ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കോൾ അദ്ദേഹത്തിന് വരുന്നത് ഒരു മയക്കുമരുന്ന് കഴിച്ചിട്ടുള്ള ആൾ അദ്ദേഹത്തിന് ആംബുലൻസ് അയക്കാനൊക്കെ പറഞ്ഞിട്ട് എസ്കറിനെ വിളിക്കണം, ഒരു ആംബുലൻസ് ശരിയാക്കി കൊടുക്കണം. രണ്ടാമത്തെ കോൾ വരുന്നത് ഒരാൾ കോൾ ഗേളിൻ്റെ അടുത്ത് പോയിട്ട് ആ പെണ്ണ് അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ ലാപ്പും പൈസയൊക്കെ അടിച്ചു മാറ്റുകയാണ്. അങ്ങനെ എസ്കറിൻ്റെ അടുത്തേക്ക് വിളിക്കുകയാണ്, കോൾ സെൻറ്ററിലേക്ക്. അപ്പോൾ എസ്കർ കുറേ അധികം ദേഷ്യപ്പെടുന്നത് എന്താ വെച്ചാൽ കോൾ ഗേളിൻ്റെ അടുത്ത് പോയി പൈസയും ലാപ്ടോപ്പ് കളഞ്ഞ കേസാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോളിലേക്കിനെ വിളിച്ചിട്ട് പറയണം കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് എന്നിട്ട് ആംബുലൻസ് കിട്ടാതിന്ന്. എന്താ വെച്ചാൽ എസ്കറിന് അദ്ദേഹത്തിനോട് ഭയങ്കര ദേഷ്യം വരുന്നു, അങ്ങനത്തെ ഒരു കാര്യമല്ലേ ചെയ്ത്. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് പറയുന്നത് ഒരാൾ വിളിച്ചിട്ട് അഡ്രസ് ഒന്നും പറയേണ്ട എസ്കറിനെ കുറേ അങ്ങനെ തെറി പറയുകയാണ്. അങ്ങനെ എസ്കർ അങ്ങനെ അതിൻ്റെയൊക്കെ മടുപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു കോൾ വരുന്നു. ആ കോൾ പിന്നീട് എസ്കറിനുണ്ടാകുന്ന മാറ്റമാണ് ഈ സിനിമ മുഴുവൻ. ആ കോൾ വിളിക്കുന്ന ഈബൻ എന്ന പെണ്ണാണ്. ഫോൺ എടുത്ത വഴിക്ക് എസ്കർ ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മദ്യം കഴിച്ചിട്ടുണ്ടോന്ന്. എന്താ വെച്ചാൽ ഈബൻ എന്ന പെൺകുട്ടി എസ്കറിനോട് സംസാരിക്കുന്നത് അവളുടെ മോളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെയാണ്. അപ്പോൾ കുറച്ചു നേരം സംസാരിക്കുമ്പോൾ എസ്കറിന് മനസ്സിലാവും ആ പെണ്ണിൻ്റെ കൂടെയുള്ള ആൾ മനസ്സിലാവാതിരിക്കാനാണ് എസ്കറിൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചിരിക്കുന്നതെന്ന്. കൂടെയുള്ള ആൾക്ക് ഒരിക്കലും അറിയില്ല എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഈബൻ എസ്കറിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. ഈബൻ സംസാരിക്കുമ്പോൾ എസ്കർ ആദ്യം വിളി വിചാരിക്കുന്നത് കള്ളു കുടിച്ചിട്ടാണ് വിളിക്കുന്നതെന്ന്. പിന്നെ മനസ്സിലായി എസ്കറിന് മനസ്സിലായി ഈബൻ ഒരു അപകടത്തിലാണെന്ന്. അങ്ങനെ ഡീറ്റെയിലായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോൺ കട്ടാവുകയാണ്. അങ്ങനെ എസ്കർ ടെൻഷനിൽ നിൽക്കുമ്പോൾ വീണ്ടും ഈബൻ വിളിക്കുന്നു. ഈബൻ്റെ സംസാരത്തിൽ നിന്ന് ഒരു വെള്ള വാനിലാണ് ഈബനെ കടത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാവും. എസ്കറിൻ്റെ സിസ്റ്റത്തിൽ ഏത് കോളിൽ നിന്ന് ഫോൺ വന്നാലും ആ കോളിൻ്റെ ഉടമയുടെ അഡ്രസ്സ് വരും. അങ്ങനെ ആ അഡ്രസ്സിലുള്ള ഫോൺ നമ്പറിൽ ലാൻഡ് നമ്പറിലേക്ക് എസ്കർ വിളിക്കണം. അപ്പോൾ ഈബൻ്റെ മോളായ മത്തിൽഡാണ് ആ ഫോൺ എടുക്കുന്നത്. മത്തിൽഡ് വളരെ പേടിച്ചിരിക്കുന്നുണ്ടാവും. മത്തിൽഡ് ഒരു ആറ് വയസ്സുള്ള പെൺകുട്ടിയാണ്. മത്തിൽഡും മത്തിൽഡിൻ്റെ കൊച്ചനുജനായ ഒലിവറാണ് ആ വീട്ടിലുള്ളത്. കൊച്ചു പെൺകുട്ടിയുടെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് അവൾ പറയുന്ന അച്ഛൻ്റെ കൂടെ തല്ലി കൂടിയിട്ടാണ് അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്, അതുകൊണ്ട് അവൾ വളരെയധികം പേടിച്ചിരിക്കുകയാണെന്ന്. അങ്ങനെ എസ്കർ പറയുന്നു പേടിക്കേണ്ട, രണ്ട് പോലീസുകാർ വിട്ടു തരാമെന്ന് പറയുന്നു. അങ്ങനെ എസ്കറിൻ്റെ ഉറപ്പിൽ ആ പെൺകുട്ടി ധൈര്യത്തോടെയിട്ട് ഫോൺ കട്ടുകയാണ്. അതിനുശേഷം എസ്കറിന് ആ യുവതിയെ രക്ഷിക്കാൻ പറ്റിയോ, ആ പെൺകുട്ടിക്ക് കൊടുത്ത വാക്ക് സംരക്ഷിക്കാൻ പറ്റിയോ എന്നതാണ് ഈ സിനിമയുടെ മുഴുവൻ കഥ. ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വളരെയധികം ഡൗട്ട് ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് ദ ഗിൽറ്റി എന്ന പേര് എന്താ ഇടാൻ കാരണമെന്ന്. പിന്നീട് ഈ സിനിമ കണ്ട് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സിനിമയുടെ പേര് വേറെ ഒന്നും ഇടാൻ പറ്റില്ല, ദ ഗിൽറ്റി എന്ന് തന്നെ ഇടാൻ പറ്റുള്ളൂ. എസ്കറിനെ പറ്റുന്ന രണ്ട് ഗിൽറ്റിയാണ് ഈ സിനിമയുടെ ഈ പേര് നൽകാൻ കാരണം. അത് ഞാൻ സൂചന തരുന്നില്ല, എന്താ വെച്ചാൽ നിങ്ങൾക്കത് വളരെയധികം സ്പോയിലറാവും. വളരെയധികം ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന വളരെയധികം ഇമോഷണൽ ടച്ചുള്ള ഒരു സിനിമയാണ് ഈ സിനിമ. ഒറ്റ റൂം ഒരു കോൾ സെൻറ്റർ, അവിടെ നാലാൾ വർക്ക് ഉണ്ട്. അതിലൊരാളാണ് എസ്കർ. എസ്കറിന് മാത്രമാണ് ഇതിൽ റോളുള്ളൂ, ബാക്കി മൂന്നാൾ അവിടെ ഉണ്ടെങ്കിലും അവർക്കൊന്നും വലിയ റോളില്ല. എസ്കറിൻ്റെ ഇമോഷൻസും ആ കോളിനോടുള്ള എസ്കറിൻ്റെ പ്രതികരണവും ഓരോ നിമിഷത്തിൽ ടെൻഷൻ അടിച്ചിട്ടുള്ള എസ്കറിൻ്റെ അഭിനയമാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയാം. എസ്കർ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച നായകനെ അത് വളരെയധികം തന്നെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. എസ്കറിൻ്റെ അഭിനയം കൊണ്ട് തന്നെ ആ ക്യാരക്ടറിൻ്റെ ടെൻഷനും വികാരങ്ങളും എല്ലാം നമുക്ക് വളരെയധികം ഉൾക്കൊള്ളാൻ പറ്റുന്നു. ഒരു ഫോൺ കോൾ, ഒരു വോയിസ് മാത്രം ഇതിൽ കാണിക്കുന്നുള്ളൂ എതിർവശത്ത്. പുറത്തത്തെ ഒരു സീൻ പോലും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. എസ്കറും എസ്കറിൻ്റെ കോൾ സെൻറ്ററും സംസാരം വേറെ ഒന്നും ഈ സിനിമയിലില്ല. അപ്പോൾ ഈ സിനിമയ്ക്ക് 10.8 റേറ്റിംഗ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ സിനിമ മുഴുവനായിട്ട് ഷോൾഡറിൽ ഏറ്റുകൊണ്ടുപോകുന്നത് എസ്കറിൻ്റെ ക്യാരക്ടറാണ്. എന്താ വെച്ചാൽ വേറെ ആർക്കും ഇതിൽ റോളില്ല. ഈ സിനിമ ഓസ്കാർ എൻട്രിക്ക് നോമിനേറ്റ് കിട്ടിയ സിനിമയാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ മലയാള സബ് ടൈറ്റിൽസ് അവൈലബിൾ ആണ്. ഒരു ഡാനിഷ് മൂവി എന്ന് വിചാരിച്ച് ആരും പേടിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ മലയാള സബ് ടൈറ്റിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്ത് കാണുക.
പിന്നെ ഒരു തരത്തിലുള്ള അഡൽട്ട് കണ്ടന്റും ഈ സിനിമയിലില്ല. നിങ്ങൾക്ക് ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് അടിപൊളിയായി എൻജോയ് ചെയ്ത് ത്രില്ലടിച്ച് കാണാൻ പറ്റിയ ഒരു അടിപൊളി സിനിമയാണ്. അപ്പം എല്ലാവരും ഈ സിനിമ നിർബന്ധമായിട്ട് കാണുക, അത്ര മികച്ചൊരു പടമാണ്. അപ്പം വീണ്ടും ഒരു അടിപൊളി സിനിമയായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരെ ഞാൻ നിങ്ങളിൽ നിന്ന് പോവുകയാണ്. നന്ദി, നമസ്കാരം.